എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്, മാങ്ങ ഇഞ്ചിയുടെ അച്ചാറാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. മാങ്ങ ഇഞ്ചി അല്ലെങ്കിൽ മാംഗോ ജിഞ്ചർ എന്നറിയപ്പെടുന്നതാണ്, വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമാണ്. അപ്പോൾ നമുക്കൊന്ന് ആദ്യം പറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് മാങ്ങ ഇഞ്ചിയുടെ ചെടി. നമ്മുടെ നാട്ടിലൊക്കെ പറമ്പിലൊക്കെ മിക്ക പറമ്പുകളിലും കാണാറുള്ള ഒന്നാണ്. അധികം കെയറൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനം തന്നെയാണ് ഈ മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രഷായിട്ട് കുറച്ചൊന്ന് കിളച്ചെടുക്കുകയാണ്. ഇതാണ് ഇങ്ങനെയാണ് മാങ്ങ ഇഞ്ചി ഉണ്ടാകുന്നത്. കണ്ടാൽ നമ്മുടെ സാധാരണ ഇഞ്ചി പോലെ തന്നെ ഉണ്ടാവും, പക്ഷേ ചെറിയൊരു വ്യത്യാസം, ടേസ്റ്റൊക്കെ വ്യത്യാസമാണ്. ഏകദേശം ഇത്രത്തോളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. ഒരു 4-5 തവണ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി അതൊന്ന് മാറ്റി വയ്ക്കുക. വെള്ളമൊക്കെ ഒന്ന് വാർന്നു തുടങ്ങിയപ്പോഴേക്കും അതിൻ്റെ തൊലി കളയുക. സാധാരണ ഇഞ്ചിയുടെയൊക്കെ തൊലി കളയുന്ന പോലെ തന്നെ കളഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കി അരിഞ്ഞു വയ്ക്കുക. നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടി ചെറിയ പീസസ് ആയിട്ടാണ് വേണ്ടത്. ഇനി ഒരു പാൻ എടുത്തുനിന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലൊരു 1/2 ടേബിൾ സ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്തൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്ന് പൊട്ടിത്തുടങ്ങട്ടെ. ഒന്ന് പൊട്ടിത്തുടങ്ങിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് തണുത്ത് വരുമ്പോഴേ നമുക്ക് പൗഡറാക്കി എടുക്കാം. നല്ല ഫൈൻ പൗഡർ ആവണം നിർബന്ധമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതിനുശേഷം വീണ്ടും അതേ പാനിനടുപ്പിച്ച് ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണ ഉപയോഗിക്കുക. നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞാൻ ഏകദേശം ഒരു 200-250 ml നല്ലെണ്ണ മൊത്തമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. ഒരു 6-7 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മൾ എങ്ങനെയാണ് ഇഷ്ടം അതിനനുസരിച്ച് ചേർക്കുക. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കറിവേപ്പില ചേർക്കുക. കറിവേപ്പില നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ ഇഞ്ചി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 5 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അവരുടെ രുചിക്കനുസരിച്ച് ചേർത്ത് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി അതിനുശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കായം ചേർത്തിട്ട് അതിനുശേഷം ഒരു ചെറിയ പീസ് വെല്ലം അഥവാ ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. 1/4 ടേബിൾ സ്പൂൺ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചത് ചേർത്തിട്ട് ഒരു 15-20 മിനിറ്റ് നേരത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കാൻ മറക്കരുത്, അടിയിൽ പിടിക്കാതിരിക്കാനാണ്. നന്നായിട്ടൊന്ന് വേവിക്കുക. മുളക് പൊടിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി ചേർക്കാനുള്ളത് ചെറുനാരങ്ങ നീരാണ്. ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കുറച്ചുകൂടി ഗ്രേവി ആയിട്ടാണ് ആവശ്യമെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ നീരിന് പകരം വിനെഗർ ഉപയോഗിക്കുക. വിനെഗർ ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ ഒരു മിനിറ്റ് മുന്നെയോ മറ്റോ ചേർത്തിട്ട് 1 മിനിറ്റ് നേരത്തെ തിളപ്പിക്കുക. അതിനുശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ ഹെൽത്ത് കുഴപ്പമില്ല സംഭവങ്ങളൊന്നുമല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.